കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ ഗോവിന്ദ ടെമ്പിൾ 2 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ, നമ്മുടെ 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങളാണ് ഇന്ന് പഠിക്കുന്നത്. ദൈവികവും ആസുരികവുമായിട്ടുള്ള സ്വഭാവത്തെ കുറിച്ചാണ്, ഗുണങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില് നമ്മൾ പഠിക്കുന്നത്. ഇപ്പോ അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ, അതാണ് 16ാമത്തെ അധ്യായം. ദൈവികമായ ഗുണങ്ങളുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കും, അവരിൽ കാണുന്ന എന്തൊക്കെയാണ് അവർക്ക് കാണുന്ന പ്രത്യേകതകള്, ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ എന്തൊക്കെയാണ് കാണുന്നതെന്നാണ് ഇന്നത്തെ അധ്യായത്തില് പറയുന്നത്. അതിനു മുന്നേ നമ്മൾ ഇന്നലെ 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം എന്തൊക്കെയാ പറഞ്ഞത്? വേദപഠനത്തിന്റെ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് ആ വേദപഠനത്തിന്റെ ഉദ്ദേശം. നമ്മൾ കണ്ടു. പുരുഷോത്തമ യോഗത്തില് നമ്മൾ അതിലൊരു അറിയാൽ വൃക്ഷത്തെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. ഭൗതിക ബന്ധങ്ങളാണ് അതിന്റെ, ഭൗതിക ബന്ധങ്ങളെയാണ് അതിനോട് ഉപമിച്ചിരിക്കുന്നത്. ഈ വൃക്ഷം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്ന് തുടങ്ങിയിട്ട് അതിന്റെ വേരുകൾ എവിടേക്ക് പോകാണ്? താഴ്ത്തിക്കാണ് അതിന്റെ വേരുകൾ. ഹരേ കൃഷ്ണ. എന്താണ് പറഞ്ഞത്? ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്നാണത്, ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഭൂമിയെ കടന്ന് അധോലോകങ്ങളിലേക്ക് പോകും അല്ലെ. അപ്പൊ അതിലൊരു രണ്ടാമത്തെ ഒരു ചോദ്യം എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അല്ലെ? ഉണ്ടായിരുന്നോ? നാലാമത്തെ മാതാജി കൺഫ്യൂഷൻ. രണ്ടാമത്തെ ഓക്കെയാണ്. രണ്ടാമത്തെ ഓക്കെയാണ്. നാലാമത്തിൽ നിങ്ങൾക്ക് സംശയം വന്നത് ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ. അപ്പൊ നമ്മൾ വിചാരിച്ചു ശാഖകളാണ് പോഷിപ്പിക്കപ്പെടുന്നത് അല്ലെ. അതാണ് കൺഫ്യൂഷൻ വന്നത്. താഴെ പറഞ്ഞിട്ടുണ്ട് ഈ ശാഖകളിലെ, മുകളിലെ ശാഖകളിലെ ദേവന്മാരും താഴത്തെ ശാഖകളില് മനുഷ്യന്മാരുമാണ് ഈ വൃക്ഷത്തിന്, സാധാരണ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്ന, സാധാരണ വൃക്ഷത്തിന് വേരുകളിലൂടെയാണ് പോഷണം ലഭിക്കുന്നത്, വെള്ളത്തിലൂടെയാണ്. നമ്മൾ പറഞ്ഞു ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെയാണ്. അപ്പൊ അതിന്റെ എവിടെ തന്നെയാണ് പോഷണം കൊടുക്കുന്നത്? ശാഖകളിലല്ല, വേരുകളിൽ തന്നെയാണ് കൊടുക്കുന്നത്. അതിന്റെ ശാഖകളില് ഒന്ന് മനുഷ്യരും മൃഗങ്ങളും ഒക്കെയാണ്, ഒരു ശാഖകളില് ദേവന്മാരും അവരൊക്കെയാണ് പറയുന്നത്. അപ്പൊ മനസ്സിലായോ? അതാണ് സംശയം വന്നത്. പിന്നെ ചിലവർക്ക് രണ്ടാമത്തെ സംശയം വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തതിൽ പറഞ്ഞത്, നമസ്തേ മാതാജി, ഈ വൃക്ഷത്തിന്റെ, ഹരേ കൃഷ്ണ, ഈ വൃക്ഷത്തിന്റെ
അടിവേര് ബ്രഹ്മലോകത്തില് മറ്റുള്ള വേരുകള് മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലാണ്. അപ്പൊ ഇതിന്റെ ഹരേ കൃഷ്ണ. അപ്പൊ അതിന്റെ വേരുകൾ എവിടേക്കാണ്? ഭൗതിക ബന്ധങ്ങളെയാണ് അല്ലെ, ഭൗതിക ബന്ധത്തിന് അറക്കാനാ പറഞ്ഞത് അല്ലെ വേര്. അപ്പൊ അത് കാരണം കൊണ്ട് ആ ഭൗതിക ബന്ധത്തിന്റെ വേര് അറക്കണമെങ്കിൽ നമുക്ക് ബ്രഹ്മലോകത്തിലുള്ളത് അറക്കണ്ടല്ലോ, നമുക്ക് എവിടെ ഉള്ളത് അറക്കേണ്ടി വരുന്നത്? നമ്മുടെ മനുഷ്യലോകത്തിലുള്ളത് അറക്കേണ്ടി വരുന്നത് അല്ലെ, ഇല്ലാതാക്കേണ്ടത് വിരക്തി എന്ന ആയുധം കൊണ്ട് മുറിച്ചു കളയാൻ പറഞ്ഞത് അല്ലെ. അപ്പൊ ആ വേര് താഴ്ത്തിക്കാവുമ്പോഴല്ലേ നമുക്ക് അത് മുറിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ആണോ? സംശയം രണ്ടാമത്തെ ഇവിടെ സംശയം ഇല്ലല്ലോ നിങ്ങൾക്ക്? അതായത് ഈ ബ്രഹ്മലോകത്തിന് ഇരിപ്പിടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു, എന്താ അത് ശരിക്കും മനസ്സിലായില്ല. അത് മാതാജി ഇന്നലത്തെ ക്ലാസ് കണ്ടില്ലേ? കണ്ടു. ബ്രഹ്മലോകത്തിൽ നിന്നാണ് പോയായിരുന്നു. ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്നാണ് തുടങ്ങുന്നത് ഇരിപ്പിടത്തിൽ പറയാം. കേട്ടോ. അപ്പൊ അതാണത് പറഞ്ഞത്. പിന്നെ നമ്മൾ എന്താ അധ്യായത്തിൽ നിലത്തിൽ പറഞ്ഞത്? പിന്നെ നമ്മൾ പറഞ്ഞു പിന്നെന്താ പറഞ്ഞത്? ഭഗവാൻ നമ്മളെ ഉള്ളിലെ സ്മരണശക്തിയായിട്ടും പിന്നെ ബുദ്ധിശക്തിയായിട്ടും മറവി ശക്തിയായിട്ടും ഒക്കെ ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ദഹനാഗ്നിയായിട്ടും ഭഗവാൻ ഉണ്ടെന്ന് കണ്ടു. പിന്നെ ചന്ദ്രന്റെ നിലാവ് സസ്യങ്ങൾക്കൊക്കെ എന്ത് പറയുന്നതാണ്? ജീവരസം സ്വാദ് നൽകുന്ന ചന്ദ്രന്റെ നിലാവ് പ്രദാനം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മള് ഭഗവാനെ പുരുഷോത്തമൻ എന്നാണ് പറയണെന്ന് പറഞ്ഞു അല്ലെ. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? ലാസ്റ്റ് ഭാഗത്തിൽ എന്താ പറഞ്ഞത്? രഹസ്യമായ ജ്ഞാനം പറഞ്ഞു തരുന്നെന്ന് പറഞ്ഞു. ബുദ്ധിശാലികളാണ്, ഇത് മനസ്സിലാക്കുന്നവര് ബുദ്ധിശാലികളാണെന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ 15ാമത്തെ അധ്യായത്തില് നിർത്തിയത്. ഇനി 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങൾ. ഇതില് ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ചും ദൈവിക ഗുണത്തിലുള്ളവരെ കുറിച്ചുമാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി പറഞ്ഞു തരുന്നത്. കൂടുതലും ആസുര സ്വഭാവത്തിലുള്ളവർ എന്തൊക്കെയാ ചെയ്യുന്നത്, എങ്ങനെയാണ് അവരുടെ പ്രവർത്തികൾ എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത് ഈ 16ാമത്തെ അധ്യായത്തില് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവാസുര ഭാവങ്ങൾ. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗാവ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധം ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതേഷു ലോലുപ്തം ആർദവം ഹ്രീരചാപലം തേജക്ഷമാധൃതി ശൗചം അദ്രോഹാനാദിമാനിത ഭവന്തി സമ്പദം ദൈവി അഭിജാതസ്യ ഭാരത. ഭഗവാൻ പറഞ്ഞു, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താ പറയുന്നത് ഇവിടെ? ഹേ ഭാരത, നിർഭയത. നിർഭയത എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ഒന്നിനെയും നമ്മൾ ഭയക്കാത്ത, നമുക്ക് ഒന്നിനെയും ഭയമില്ല. അസ്തിത്വത്തിന്റെ ശുദ്ധി. അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് വെച്ചാല് നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒന്ന് തന്നെയാവാം. നമ്മൾ ചിന്തിക്കുന്നത് തന്നെ നമ്മൾ പ്രവർത്തിക്കുക, നമ്മള് പ്രവർത്തിക്കുന്ന പോലെ നമ്മൾ ചിന്തിക്കുക. അതാണ് അസ്തിത്വത്തിന്റെ ശുദ്ധി. ആധ്യാത്മികമായ ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദൈവിക പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഇവിടെ ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങള്, അതായത് ശുദ്ധ ഭക്തന്മാർക്ക്, പരിശുദ്ധ ഭക്തന്മാർക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളാണ് ഈ പറയുന്നത്. എന്തൊക്കെയാണ് പറയണത്? ഒന്ന് നിർഭയത, ഒന്നിനെയും ഭയം ഉണ്ടാവില്ല. ഏറ്റവും വലിയ ഭയം മരണഭയാണ്, അതില്ല. അപ്പൊ ഒന്നിനെയും പിന്നെ ഭയമില്ല നമുക്ക്. അസ്തിത്വത്തിന്റെ ശുദ്ധി. അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറഞ്ഞാല് നമ്മൾ ചിന്തിക്കുന്നത് തന്നെ നമ്മൾ പ്രവർത്തിക്കും. നമ്മളല്ലെങ്കിൽ ഉള്ളിൽ വേറെ കാര്യം ചിന്തിക്കും, പുറത്തേക്ക് വേറെ രീതിയിൽ പ്രവർത്തിക്കും. അതല്ല, ഒരേപോലെ ചിന്തയും പ്രവൃത്തിയും ഒരേപോലെ ആകാം. ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനത്തിന് നിഷ്ഠ ഉണ്ടാവുക, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ. ലോഭമില്ലായ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായ വസ്തുക്കളോടുള്ള ഒരു ആഗ്രഹം, അതില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. ഇതൊക്കെ എന്താണ്? ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഇത് 26 ഗുണങ്ങളാണ് ഈ പറയുന്നത്. 26 ഗുണങ്ങള് നമ്മൾ എന്താണ്
നമുക്ക് ദൈവികതയിലുള്ളവർക്കുടെ ഗുണങ്ങളായിട്ടാണ് പറഞ്ഞത് 26 എണ്ണം. നമ്മൾ അതെന്താ ചെയ്യേണ്ടത്? 26 ഗുണങ്ങളും ആധ്യാത്മികമായ പുരോഗതിക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. നമുക്ക് സാമൂഹ്യപരമായിട്ടും തൊഴിൽപരമായിട്ടും നമുക്ക് പലതരത്തിലുള്ള സാഹചര്യത്തിലായിരിക്കും നമ്മൾ ഉണ്ടാകുക. പക്ഷെ നമ്മൾ ഇതെന്ത് ചെയ്യണം? ഇത് വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. ദംഭോദർപ്പാഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇനി ഇവിടെ എന്താ പറഞ്ഞത്? ആസുരിക സ്വഭാവത്തിലുള്ളവര്, അവരുടെ എങ്ങനെയാണ് അവരെ കുറിച്ച് പറയുന്നത്? ആസുരിക സ്വഭാവത്തിൽ വരുന്നത് അസുരന്മാരുടെ ഗർവ് എന്ന് വെച്ചാൽ എന്താണ്? മറ്റുള്ളവരൊക്കെ വില കുറച്ച് കാണുക. അതായത് ഞാനാണ് ഏറ്റവും നല്ലത്. ആസുരിക സ്വഭാവത്തിലുള്ളവർ വിചാരിക്കുന്നത് എന്താണ്? ഞാനാണ് ഏറ്റവും നല്ലത്. അപ്പൊ അവര് മറ്റുള്ളവരൊക്കെ വില കുറഞ്ഞ രീതിയിൽ കാണാം. അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യമായിട്ട് നമ്മളൊരു മയയില്ലാത്ത രീതിയിൽ സംസാരിക്കുക, ഭയങ്കര ഹാർഡായിട്ട് സംസാരിക്കുന്നതൊക്കെ. അജ്ഞാനം, ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങളാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ. ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുരിക സ്വഭാവത്തിലുള്ളവരാണ്. അവരെപ്പോഴും എങ്ങനെയാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവര് അഹംഭാവികളായിരിക്കും. അവർക്ക് എന്താണ്? കുറച്ചൊരു സമ്പത്ത് കിട്ടിയാലോ അല്ലെങ്കിൽ കുറച്ചൊരു വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിൽ അവരെന്താണ്? അവര് ഭയങ്കര അഭിമാനികൾ. അവര് ചിന്തിക്കുന്നതാണ് അവരാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ചിന്തിക്കുന്നവര്. മറ്റുള്ളവരൊക്കെ വില കുറച്ച് കാണാം പിന്നെ അവര്. കാരണം അവർക്ക് ചെറിയതായിട്ട് എന്തെങ്കിലും കിട്ടുമ്പോഴേക്കും അവരെന്താണ്? അവർ വലിയ ആളുകളായെന്നുള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങളും പ്രവർത്തികളും ആയിരിക്കും ആരിൽ ഉണ്ടാകുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ ഉണ്ടാകുക. അപ്പൊ മറ്റുള്ളവരൊക്കെ അവരെന്ത് ചെയ്യും? കുറഞ്ഞ രീതിയിൽ കാണാം എന്നുള്ള. പിന്നെ മറ്റുള്ളവരോട് കർക്കശമായ വാക്കുകൾ പറയാ. ഇതൊക്കെ ആരിൽ കാണുന്നതാണ്? ആസുരിക സ്വഭാവത്തില് കാണുന്നതാണ്. ഗർഭം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഗർവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് മറ്റുള്ളവരൊക്കെ വില കുറച്ച് കാണാന്നല്ല. അതായത് നമുക്ക് എന്തെങ്കിലും ചെറിയതായിട്ട് കിട്ടുമ്പോഴേക്കും മറ്റുള്ളവരൊന്നുമല്ല, ഞാനാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ചിന്തിക്കുന്നത്. വില കുറച്ച് കാണില്ല മറ്റുള്ളവരൊക്കെ. അങ്ങനെ ദൈവീ സംബന്ധി മോക്ഷായ നിബന്ധായ സുരീമത ആശുജ സമ്പദം ദൈവി അഭിജാതസി പാണ്ഡവ. ഒരു മിനിറ്റ്. ബന്ധന കാരണങ്ങളോ? നന്ദന. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ദേവി സംബന്ധി മോക്ഷായ നിബന്ധായ സുരീമതഃ. ഹരേ കൃഷ്ണ മാതാജി. ഒരു സെക്കൻഡ് ക്ലാസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാട്ടോ. ആശുച സമ്പദം ദേവി അഭിജാതസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അർജുനനോട് പറയാണ്, അർജുനൻ എങ്ങനെ പിറന്നവനാണ്? ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ്. അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അഭൗതിക ഗുണങ്ങള്, അതായത് ഭൗതികമല്ലാത്ത ഗുണങ്ങൾ, നമ്മൾ ഭൗതികതയ്ക്ക് അപ്പുറത്തുള്ളത്, അഭൗതികം എന്ന് വെച്ചാൽ ഭൗതികയ്ക്ക് അപ്പുറത്തുള്ള ഗുണങ്ങള് മുക്തിക്ക് കാരണമാകുന്നതും അസുര ഗുണങ്ങൾ എങ്ങനെയാണ്? ബന്ധനത്തിന് കാരണമാകുന്നതാണ്. അസുര ഗുണങ്ങൾ ബന്ധനത്തിന് കാരണവും അഭൗതിക ഗുണങ്ങൾ മുക്തിക്ക് കാരണമാകുന്നതാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്,
നീ ദൈവിക ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നിനക്ക് എന്തിന്റെ ആവശ്യമില്ല, നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നീ ദുഃഖിക്കേണ്ടി വരാം. എങ്ങനെയാണെങ്കില് നീ നിന്റെ കർമ്മം നിർവഹിക്കാതെ വരാണെങ്കിൽ. നീ ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നീ യുദ്ധം ചെയ്യാതെ വരാണെങ്കിൽ നീ ഏതിലേക്ക് മാറും? ആസുരിക സ്വഭാവമായിട്ട് മാറും. അപ്പോ നിനക്ക് ദുഃഖിക്കേണ്ടി വരാം. പക്ഷെ നീ ദൈവഗുണത്തിൽ പിറന്നവനായതുകൊണ്ട് നിനക്ക് എന്ത് വേണ്ട, ദുഃഖിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നിവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അടുത്തതിൽ പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തതിൽ പറയണത് ദംഭൂത സർഗലോകേസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും രണ്ട് തരത്തിലാ പറയണ, രണ്ട് വിഭാഗത്തിൽ വരും. ഒന്നുകിൽ ആസുരം അല്ലെങ്കിൽ ദൈവിക. അപ്പൊ രണ്ട് സൃഷ്ടികളാണ് ഈ ലോകത്തിലുള്ളത്. ഒന്ന് ആസുരിക സൃഷ്ടി, ഒന്ന് ദൈവിക സൃഷ്ടി. ഈ ദൈവിക ഗുണങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ആസുരിക സ്വഭാവത്തെ കുറിച്ച് പറയണം. ആസുരങ്ങൾ ആരെ കുറിച്ച് പറയാണ്? രണ്ട് സൃഷ്ടികള്, ഒന്ന് ദൈവികം ഒന്ന് ആസുരികം. ഇത് രണ്ടും ആരുടെയാണ്? പ്രജാപതിയുടെ മക്കളാണ്. അതായത് തിഥിയുടെയും അതിഥിയുടെയും മക്കളാണ് ആര്? ഈ അസുരന്മാരും ദേവന്മാരും. ദേവന്മാരാണ് അതിഥിയുടെ മക്കള് ദേവന്മാരും, തിഥിയുടെ മക്കള് അസുരന്മാരും. അപ്പോ ഈ തിഥിയുടെ മക്കള് അസുരന്മാരെന്ന് പറയുന്നത് എന്താണ്? ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവര്, ശാസ്ത്ര നിഷേധികളായിട്ടുള്ളവരാണ് ആര്? ആസുരിക സ്വഭാവത്തിലുള്ളവര്. അതിഥിയുടെ മക്കൾ എന്ന് പറയുന്നത് ദേവന്മാര്. ഇവർ രണ്ടു കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു കൂട്ടര് ശാസ്ത്രവിധി പ്രകാരം പ്രവർത്തിക്കുന്നു, ശാസ്ത്രങ്ങൾ അനുസരിച്ച് ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം കർമ്മങ്ങളെല്ലാം ചെയ്തു പോകുന്നു. മറ്റേ കൂട്ടര് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുക. അതാണ് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഒന്ന് ശാസ്ത്രങ്ങൾക്ക് പറയുന്ന പ്രകാരം പ്രവർത്തിക്കുന്നു, ഒന്ന് ശാസ്ത്രങ്ങൾക്ക് നിഷിദ്ധമായിട്ട് പ്രവർത്തിക്കാം, തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുക. അവരാണ് ആര്? ആസുരിക സ്വഭാവത്തിലുള്ളവര്. അപ്പൊ ഇതാണ് ഈ രണ്ട് കൂട്ടർ. അപ്പൊ രണ്ട് കൂട്ടരാണുള്ളത്. ഒന്ന് ആസുരിക സ്വഭാവത്തിലുള്ളവരും ഒന്ന് ദൈവികത്തിലുള്ളവരും. ഇനി ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ചാണ് ഭഗവാൻ വിസ്തരിച്ച് പറയുന്നത്. ആസുരിക സ്വഭാവത്തിലുള്ളവരെ എന്താ പറയണത്? പ്രവൃത്തിം ച നിവർത്തിം ച ജനാനാ വിദുരാസുരഃ നാ ശൗചം നാപി ചാചാരോ നാ സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് ആർക്കറിയാൻ സാധിക്കില്ല? അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റോ സത്യസന്ധതയോ ഒന്നും ആർക്കുണ്ടാവില്ല, ഈ അസുര സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. കാരണം അവർക്ക് എന്തിനെ കുറിച്ചുള്ള ജ്ഞാനമില്ല, ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവ് ആർക്കില്ല? ഇവർക്കില്ല. അജ്ഞാനികളാണ്, നമ്മൾ ആദ്യമേ പറഞ്ഞു അല്ലെ, അജ്ഞാനികളാണ്. ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ട് അവർക്ക് എന്തില്ല? വിശുദ്ധി ഉണ്ടാവില്ല. പിന്നെ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, അത് ശാസ്ത്രങ്ങൾ അറിഞ്ഞാലാണ് നമുക്ക് എന്തറിയാൻ സാധിക്കുന്നത്, നമുക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ ഇവർക്ക് ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ട് അവർക്ക് അതറിയാൻ പറ്റില്ല, എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്ന്. പിന്നെ അവർക്ക് വിശുദ്ധി ഇല്ല, നല്ല പെരുമാറ്റം ഒന്നും ആർക്ക് ഉണ്ടാവില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. അവർക്ക് സത്യസന്ധത ഉണ്ടാവില്ല, ശുചിത്വം ഒന്നും ഉണ്ടാവില്ല. ശരീര ശുദ്ധി വെക്കണമെന്നോ ആന്തരികമായ ശുചിത്വം, നമ്മൾ രണ്ടു തരത്തിലുള്ള ശുചിത്വത്തെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും. അത്തരത്തിലുള്ള ശുചിത്വം ഒന്നും ആർക്ക് ഉണ്ടാവുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് രണ്ടു തരത്തിലുള്ളതും അവരിൽ ഉണ്ടാവണമെന്നില്ല. പിന്നെ ധർമ്മശാസ്ത്രങ്ങളെ കുറിച്ച് അവർക്ക് അറിയില്ല. അതുകൊണ്ട് അത് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊന്നും അവർക്കില്ല. പിന്നെ അവരെ പെരുമാറ്റവും സത്യസന്ധതയും ഒന്നും ആർക്കുണ്ടാവില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. അതല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. അസത്യമത്പ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർക്ക് പറയുന്നു. ഇവരെ ധാരണ എങ്ങനെയാണ്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അസത്യമാണ്. അവർ പറയുന്നത് എന്താണ്? ഈ പ്രപഞ്ചം എന്നത് പറഞ്ഞ അസത്യമാണ്, അടിസ്ഥാനരഹിതവുമാണ്. പിന്നെ അതിന് നിയന്താവായിട്ട് ആരില്ല? ഒരു ഈശ്വരനും ഇല്ല. അപ്പൊ അവര് ചിന്തിക്കുന്നത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ അസത്യമാണ്, പിന്നെ അത് അടിസ്ഥാനരഹിതമായിട്ടുള്ളതാണ്, അതിനൊരു അടിസ്ഥാനവും ഇല്ല, അതിനൊരു നിയന്ത്രിക്കാൻ ആരില്ല? ഈശ്വരനും ഇല്ല. ഭഗവാനിൽ നിന്ന് ഭഗവാൻ സൃഷ്ടിച്ചതാണ്, അല്ലെങ്കിൽ ഭഗവാനാണ് ഇതിന്റെ നിയന്താവ് ഭഗവാനാണെന്നൊന്നും ആര് വിശ്വസിക്കുന്നില്ല? ഇവര് വിശ്വസിക്കുന്നില്ല. അവരുടെ ധാരണയിൽ എന്താണ്? ഈ ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം, അതല്ലാതെ കാമമല്ലാതെ വേറൊന്നും കാരണമായിട്ടില്ല എന്നാണ് ആര് പറയുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അസത്യമാണ്,
അനിത്യമാണ്, അടിസ്ഥാനരഹിതമാണ്. ഭഗവാൻ എന്നുള്ള ഒരു സങ്കല്പേ ഇല്ല, ഈശ്വരൻ എന്ന് ഇല്ലേ ഇല്ല, ഈശ്വരനെ കുറിച്ച് അവര് ചിന്തിക്കുന്നേ ഇല്ല. ഇങ്ങനെ ഒരു ഇതൊരു മായാക്കാഴ്ചയാണെന്നാണ് അവര് പറയുന്നത്. ആര് ചിന്തിക്കുന്നത്? ഇവര് മിഥ്യയാണ് എല്ലാതെന്നാണ് അവര് ചിന്തിക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ പറയുന്നവര് ലൈംഗിക അഭിലാഷം, നമ്മുടെ കാമം, നമ്മുടെ ഇന്ദ്രിയ സന്തോഷം, ഇന്ദ്രിയമായിട്ടുള്ള അഭിലാഷങ്ങൾക്ക് കാരണമാണ് എന്ത്? ഈ ലോകം എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നത്. അവര് അവരുടേതായ രീതിയിൽ ഈശ്വരൻ സൃഷ്ടിച്ചതാണെന്നല്ല, അവർ അവരുടേതായ രീതിയിലുള്ള കാഴ്ചപ്പാടിലൂടെയാണ് എന്തിനെ കാണുന്നത്? ഈ പ്രപഞ്ചത്തെ കാണുന്നത്. അതായത് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയണല്ലേ, മായത്യേഷയാണ് പ്രകൃതി സൂയതേസ ചരാചരം. ഈ ഭൗതിക ലോകം എല്ലാം എന്റെ ആജ്ഞയനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്ന ഭഗവത്ഗീതയിലെ വചനത്തെ, ഭഗവാന്റെ ഈ വചനങ്ങളെ ആര് വിശ്വസിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവികള് വിശ്വസിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് ഭൗതിക പ്രകൃതി, ആ പ്രപഞ്ചം എന്ന് പറയുന്നതിനെ കുറിച്ച് യാതൊരു അറിവുമില്ല. അവര് അവരുടേതായ രീതിയിലാണ് ഇതിനൊക്കെ നോക്കിക്കാണുന്നത്. ഭഗവാൻ എന്നൊരു ശക്തി, ഈശ്വരൻ എന്നൊരു ശക്തിയിൽ ആര് വിശ്വസിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് വിശ്വസിക്കുന്നില്ല. ഏതാം ദൃഷ്ടീമവഷ്ടഭ്യ നഷ്ടാത്മനോൽപബുദ്ധയഃ പ്രഭാവന്ത്യുഗ്ര കർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിഗമനങ്ങളാൽ പിന്തുടർന്നുകൊണ്ട്, കാരണം അവരുടെ സൃഷ്ടിയിൽ എന്താണ്? ഭഗവാൻ ഇല്ല. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എന്താണ്? അടിസ്ഥാനരഹിതമാണ്. ഇതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരനും ഇല്ല. എല്ലാത്തിനും കാരണം എന്താണ്? കാമം, നമ്മുടെ ആഗ്രഹങ്ങളാണ് ഇതിനൊക്കെ കാരണം. ഇതിന് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അത്തരത്തിലുള്ള നിഗമനങ്ങളൊക്കെ പിന്തുടർന്നുകൊണ്ട് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായിട്ട് ഈ അല്പബുദ്ധികളാണ് ഇവർക്ക് ബുദ്ധിയില്ല. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും? ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിലേക്ക് അവര് ഏർപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ കൂട്ടർക്ക് എന്തില്ല എന്നാണ്? ബുദ്ധി കുറവാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഈശ്വരൻ എന്താണെന്ന് അറിയാത്തവരാണ് ഇവര്. ഇവരുടെ ധാരണ എന്താണ്? ഇവര് ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഇവര് സ്വയം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് ഇവര് വിചാരിക്കുന്നത്. പക്ഷെ ഇവര് പൊതുവെ എന്താണ്? ബോധരഹിതരാണ്, ബോധശൂന്യരാണ്, ബുദ്ധിഹീനരാണെന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്. ഇവര് ഈ ഭൗതിക ലോകത്തിൽ ഇവർക്ക് ആസ്വദിക്കാൻ വേണ്ടത്ര കുറെ കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അവരെ ധാരണ ഇതൊക്കെ എന്താണ്? അവരുടെ പുരോഗമനമായിട്ടുള്ള പ്രവർത്തികളാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ ഇതൊക്കെ അവരെ പുരോഗമനത്തിലേക്കല്ല, അധോഗതിയിലേക്കാണ് നയിക്കുന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതില് ഭഗവാൻ ഇവിടെ പറയുന്നത്. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനമദാനിതഃ മോഹാത് ഗൃഹീത സദ്ഗ്രാഹാൻ പ്രവർത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിയും വ്യാമോഹിതരായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അടക്കാനാവാത്ത കാമം പൂണ്ട്, ദമ്പം, ദുരഭിമാനം ഇതിലൊക്കെ ആസക്തിയായിക്കൊണ്ട് ഇവരെന്ത് ചെയ്യാണ്? ഇതിലൊക്കെ മുഴുകിക്കൊണ്ട് വ്യാമോഹിതരായിട്ട് അസുര സ്വഭാവികളെ ക്ഷണികമായതിൽ ആകൃഷ്ടരായിട്ട് വൃത്തിഹീനമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടു പോകും. കാരണം ക്ഷണികമായ കാര്യങ്ങളിലാണ് ഇവർക്ക് എന്ത് വരുന്നത്? ആസക്തി, ആഗ്രഹങ്ങൾ വരുന്നത്. അങ്ങനെ അവര് വൃത്തിഹീനമായിട്ടുള്ള മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന, അവർക്കും പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും പ്രയോജനം ഉണ്ടാവില്ല, അത്തരത്തിലുള്ള ഉപദ്രവകരമായിട്ടുള്ള പ്രവർത്തികളിൽ ഇവര് ഏർപ്പെട്ടു പോകുന്നതാണ് ഇതിൽ പറയുന്നത്. ഈ ആശ്രിത സ്വഭാവത്തിലുള്ളവരെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ അടക്കാനാവാത്ത അവരുടെ കാമം, പിന്നെ ദമ്പം, ദുരഭിമാനം ഇതൊക്കെ കൊണ്ട്, അഹങ്കാരം ഒക്കെ കാരണം കൊണ്ട് വ്യാമോഹിതരായിട്ടുള്ള ഇത്തരത്തിലുള്ള അസുര സ്വഭാവികള് ക്ഷണികമായിട്ടുള്ള കാര്യങ്ങളിൽ, ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ആകൃഷ്ടരായിക്കൊണ്ട് വൃത്തിഹീനമായിട്ടുള്ള, കാരണം അവർക്ക് എന്താണ്? ആഗ്രഹങ്ങൾ ഉണ്ടാവും. അവരൊരു മനോഭാവം അങ്ങനെയായിരിക്കും. അവർക്ക് എന്താണ്? എത്ര കിട്ടിയാലും അവർക്ക് എന്തുണ്ടാവില്ല? മതിയാവണമെന്നില്ല. അപ്പൊ അവർക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകും. അപ്പൊ ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? അവര് ചിലപ്പോ വൃത്തിഹീനമായ പ്രവർത്തികളിൽ വരെ ഏർപ്പെട്ടുകൊണ്ടതായിട്ട് വരാം. അവര് അത്തരത്തില് പ്രവർത്തിക്കുന്നവരൊക്കെ ആരാണ്? ആസുര സ്വഭാവികൾ. അതായത് അവരെ കുറിച്ച് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ, മറ്റുള്ളവരെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ഇത്തരത്തിലുള്ള സ്വഭാവത്തിലുള്ള ആസുര സ്വഭാവികള് ചിന്തിക്കുന്നില്ല. മാതാജി, ഒരു ഡൗട്ട്. ദമ്പം പറഞ്ഞ എന്താണ്? ദമ്പം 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 എന്ന് വെച്ചാൽ അഹങ്കാരം തന്നെയാണ് സാധ്യത. അഹങ്കാരം തന്നെയാവാനാണ് സാധ്യത. അതെന്തെന്ന് വെച്ചാല് ഇത് തന്നെ പ്രവൃത്തി. ഹരേ കൃഷ്ണ. ഇവിടെ അടക്കാനാവാത്ത കാമം കൊണ്ട് ദമ്പം, ദുരഭിമാനം. ദമ്പം എന്ന് വെച്ചാല് ഇത് തന്നെ, നമ്മള്
ഉള്ളില് വേറെ വെക്കുക, പുറത്ത് വേറെ വെക്കുക. അതായത് നമ്മുടെ പ്രവൃത്തിയും ചിന്തയും വേറെ വേറെ ഉണ്ടാവില്ലേ? നമ്മൾ പറയുന്നതായിരിക്കില്ല പ്രവർത്തിക്കുന്നത്. അത് തന്നെയാണ് ദമ്പം എന്ന് പറയുന്നത് കേട്ടോ. അഹങ്കാരം നമ്മള് ശരിയായ രീതിയിൽ നമ്മളെ പ്രവൃത്തിയും ചിന്തയും വേറെ ആവാം. അത് തന്നെ ദമ്പത്തിൽ പറയാം. അപ്പൊ ഇവിടെ പറയുന്നത് ദക്ഷ പ്രജാപതിയെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ദക്ഷ പ്രജാപതിയുടെ ഒരു കഥ. അത് ആസുരിക സ്വഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്കും ഉപദ്രവമാണ്, നമ്മളെ ചുറ്റുപാടുള്ളവർക്കും ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും നാശം സംഭവിക്കുന്നതാണെന്ന് പറയുന്ന ദക്ഷ പ്രജാപതിയുടെ അഹങ്കാരം കൊണ്ടുണ്ടായ ഒരു കഥ പറയാണ് ഇവിടെ. കഥ എന്ന് വെച്ചാല് ദക്ഷ പ്രജാപതി ആരാണ്? ബ്രഹ്മാവിന്റെ മകനാണ് അല്ലെ. ദക്ഷ പ്രജാപതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രഹ്മാവിന്റെ മകനാണ്. ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ദക്ഷ പ്രജാപതിയുടെ മകളാണ് ആര്? സതീദേവി. സതീദേവി വിവാഹം കഴിക്കുന്നത് ആരെയാണ്? വൈരാഗിയായിട്ടുള്ള മഹാദേവനെയാണ് സതീദേവി വിവാഹം കഴിക്കുന്നത്. ദക്ഷ പ്രജാപതിക്ക് ഒട്ടും ഇഷ്ടമില്ല ആരെ? മഹാദേവനായിട്ട് വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് ദക്ഷ പ്രജാപതിക്ക് ഒരിക്കലും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പക്ഷെ മകളുടെ നിർബന്ധപ്രകാരം വിവാഹം കഴിച്ചു. അങ്ങനെ ശിവനോടുള്ള ആ പക തീർക്കാൻ വേണ്ടി ദക്ഷൻ ഒരു വലിയൊരു യാഗം സംഘടിപ്പിക്കും. അങ്ങനെ എല്ലാ ദേവീ ദേവന്മാരെല്ലാവരെയും ക്ഷണിക്കും. പക്ഷെ ആരെ ക്ഷണിക്കില്ല? സ്വന്തം മകളായിട്ടുള്ള സതീദേവിയെയും മരുമകനായിട്ടുള്ള മഹാദേവനെയും മാത്രം ക്ഷണിക്കും. പറഞ്ഞെന്തെങ്കിലും ഇല്ല. അപ്പൊ മഹാദേവനെ ക്ഷണിക്കില്ല, സതീദേവിയെ ക്ഷണിക്കില്ല. പക്ഷെ സതീദേവി എന്ത് വിചാരിച്ചു? അച്ഛൻ നടത്തുന്ന യാഗമല്ലേ എന്ന് വിചാരിച്ചിട്ട് സതീദേവി മഹാദേവന്റെ അടുത്ത് പറഞ്ഞിട്ട് പോകാൻ അനുമതി മേടിച്ച് പോയി. ശിവൻ പറഞ്ഞു പോകണ്ടെന്ന്. പക്ഷെ സതീദേവി അത് സമ്മതിക്കാതെ അച്ഛന്റെ യാഗശാലയിലേക്ക് എത്തി. അങ്ങനെ യാഗശാലയിൽ എത്തിയ സതീദേവി നോക്കിയപ്പോ ദക്ഷൻ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് എന്ത് ചെയ്യാണ്? ഭയങ്കരമായിട്ട് പരിഹസിക്കാണ്. ശിവനെ മഹാദേവനെ അധിക്ഷേപിക്കുക. പിന്നെ അങ്ങനെ ഇവരെ ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കാണ്. യജ്ഞശിഷ്ടമൊന്നും വച്ചിട്ടില്ല. അങ്ങനെ അത് ആർക്ക് സഹിക്കാൻ സാധിച്ചില്ല? സതീദേവിക്ക് സഹിച്ചില്ല അത്. സതീദേവി കാരണം മഹാദേവൻ അപമാനിച്ചു, അധിക്ഷേപിച്ചതൊന്നും ഈ ഭർത്താവിനെ ഇങ്ങനെ അപമാനിച്ചത് ആർക്ക് സഹിച്ചില്ല? സതീദേവിക്ക് സഹിക്കില്ല. അങ്ങനെ ആ അച്ഛന്റെ ആ ക്രൂരത സഹിക്കാൻ പറ്റാതെ മനം നൊന്നിട്ടിനി, കാരണം അച്ഛനാണ് ദക്ഷന്റെ മകളല്ലേ, ഈ അച്ഛൻ നൽകിയ ശരീരം ഇനി തനിക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഈ അവിടെ ഒരു യാഗാഗ്നിയില് സതീദേവി ആത്മാഹൂതി ചെയ്യാണ്. അങ്ങനെ സതീദേവി ആത്മാഹൂതി ചെയ്തു. അങ്ങനെ മഹാദേവൻ ഇതറിഞ്ഞു. മഹാദേവൻ അവിടേക്ക് എത്തി. ഭയങ്കര ക്രൂരനായിട്ട് മഹാദേവന് ഭയങ്കര ദേഷ്യത്തിൽ വന്നു. തന്റെ ജടയിൽ നിന്ന് ആര് വരാണ് അവതരിക്കാണ്? പിന്നെ അവിടെ വീരഭദ്രനാണ് വരുന്നത്. അങ്ങനെ വീരഭദ്രൻ അവതരിച്ചിട്ട് വീരഭദ്രൻ ആ യക്ഷന്റെ ആ യാഗശാല മുഴുവനും നശിപ്പിച്ചു. യക്ഷന്റെ ദക്ഷ പ്രജാപതിയുടെ തല അറുത്ത് മാറ്റി. അങ്ങനെ ദക്ഷന്റെ തല അറുത്തു. പിന്നീട് എല്ലാ ദേവന്മാരും കൂടിയിട്ട് അപേക്ഷിച്ചതിനെ തുടർന്നാണ് ആരുടെ കോപം പിൻവലിക്കാൻ സാധിച്ചത്? എല്ലാവരും മഹാദേവന്റെ അടുത്ത് അപേക്ഷിക്കാണ്. അങ്ങനെ മഹാദേവന്റെ കോപം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം ദക്ഷനെ പറഞ്ഞു മനസ്സിലാക്കി, ദക്ഷന്റെ തെറ്റ് മനസ്സിലാക്കിയിട്ട് ദക്ഷൻ മഹാദേവന്റെ അടുത്ത് മാപ്പ് പറഞ്ഞ് ഒരു ആടിന്റെ തല വെച്ചു കൊടുക്കുന്നുണ്ട്. കാരണം മറ്റേതായ യജ്ഞത്തില് നഷ്ടപ്പെട്ടു പോയല്ലോ, അങ്ങനെ വെച്ചു കൊടുക്കണം. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ആ ദക്ഷന്റെ അഹങ്കാരം കൊണ്ടാണ് അവിടെ ഈ തരത്തിലുള്ള സംഭവങ്ങൾ മുഴുവൻ അവിടെ നടന്നു. സ്വന്തം മകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ യാഗശാല മുഴുവനും അലങ്കോലമായി. അവിടെയുള്ള എല്ലാവർക്കും അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ വ്യക്തിയുടെ അഹങ്കാരം കൊണ്ട്, ദക്ഷന്റെ അഹങ്കാരം കൊണ്ടാണ് ഇതൊക്കെ അവിടെ സംഭവിച്ചത്. അതായത് ഈ ആസുരിക സ്വഭാവം നമ്മളിൽ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്കും ഒരു പ്രയോജനം ഇല്ല. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അതുകൊണ്ട് നമുക്കും ഒരു പ്രയോജനമില്ല, മറ്റുള്ളവർക്കും പ്രയോജനമില്ല. തിരിച്ചെന്താണ് സംഭവിക്കുന്നത്? എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്. അതാണ് ആസുരന്മാരുടെ ഒരു സ്വഭാവം പറഞ്ഞത്. അവരെ പറ്റി അല്ലാതെ മറ്റുള്ളവരെ പറ്റി ആരും ഒന്നിനെ കുറിച്ചും അവര് ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അവരങ്ങനെ വിചാരിക്കുന്നത്. ഇവിടെ ചിന്താമാ പരിമേയാച്ച പ്രളയന്താപുമാശ്രിതഃ കാമോപഭോഗ പരമ ഏതാവതിഥി നിശ്ചിതഃ ആശാപാശശതേർബദ്ധ കാമ ക്രോധ പരായണഃ ഈഹന്തെ കാമഭോഗാർത്ഥ അന്യായേനാർത്ഥ സഞ്ചയാൻ
അവരെന്താ പറയുന്നത്? ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അപ്പൊ അവര് വിചാരിക്കുന്നത് ഇന്ദ്രിയ സന്ദർപ്പണം, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി മാത്രമാണ് നമ്മുടെ മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമായിട്ടാണ് ആര് കരുതുന്നത്? ഇവര് കരുതുന്നത്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് കരുതുന്നത്. അക്കാരണത്താൽ ജീവിത അവസാനം വരെ അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടി വരും. പെട്ടെന്നായിരിക്കും ഇവർക്ക് എന്ത് വരുന്നത്? കൃഷ്ണ. അപ്പൊ അവര് ഇന്ദ്രിയ സന്ദർപ്പണമാണ് അവര് പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അതുകൊണ്ട് ജീവിത അവസാനം വരെ അവരെങ്ങനെ കരുതേണ്ടി വരും? അളവറ്റ വ്യാകുലതയോട് കൂടിയായിരിക്കും അവർ കരുതേണ്ടി വരുന്നത്. അവര് വളരെയധികം വ്യാകുലതയോട് കൂടി കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായിട്ട് അന്യായമായിട്ടെങ്കിലും അവരെന്ത് ചെയ്യേണ്ടി വരും? ധനം സമ്പാദിക്കേണ്ടതായിട്ട് വരും. കാരണം ഇവരെ സംബന്ധിച്ച് ഇവരെപ്പോഴും എങ്ങനെയായിരിക്കും? വ്യാകുലതയായിരിക്കും ജീവിക്കേണ്ടി വരുന്നത്. സുഖം, ഇന്ദ്രിയ സുഖത്തിന് ഇന്ദ്രിയ സുഖമാണ് നമ്മുടെ ജീവിത ലക്ഷ്യമെന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് വിചാരിക്കുന്നത്. മരണം വരെ അവർ ആ വിശ്വാസത്തിലായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പൊ അവരിതുകൂടി ചിന്തിക്കുന്നില്ല, നമ്മൾ ഈ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമുക്ക് അടുത്തൊരു ജന്മം ശരീരം കിട്ടുന്നോ, നമുക്ക് അല്ലെങ്കിൽ വീണ്ടും നമ്മൾ അതിനനുസരിച്ച് വീണ്ടും ശരീരം എടുക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ താഴ്ന്ന യോനിയിൽ പോയിട്ട് ജന്മം എടുക്കേണ്ടി വരുന്നൊന്നും ആര് ചിന്തിക്കുന്നില്ല? ഇവരൊന്നും ചിന്തിക്കുന്നില്ല. ഇവര് എന്തുമാത്രം ചിന്തിച്ചു പോകുന്നു? ഇവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാന്നുള്ള രീതിയിൽ മാത്രമാണ് ഇവര് ജീവിച്ചു പോകുന്നത്. ഇവർ നമ്മുടെ ഉള്ളില്, എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടെന്നോ, ആ പരമാത്മാവില് എന്റെ ഇച്ഛപ്രകാരമാണ് നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത്, ഒന്നും ആരും വിചാരിക്കുന്നില്ല. ഇവരൊന്നും ചിന്തിക്കുന്നില്ല. ഇവര് പാപകർമ്മങ്ങൾ ചെയ്തു കൊണ്ടുപോകുന്നു, ഇവരുടെ ഇഷ്ടത്തിന് ചെയ്തു കൊണ്ടുപോകുന്നല്ലാതെ ഈ പരമാത്മാവ് ഇതിന് സാക്ഷിയാണ്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമുക്ക് അടുത്തൊരു ശരീരം സ്വീകരിക്കേണ്ടി വരും അന്നുള്ള ചിന്തഗതികൾ ആർക്കില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്കില്ല. ഇവര് ഇവരുടേതായ രീതിയിൽ ഇവരെന്ത് ചെയ്യാണ്? ഇവര് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇവർക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും, ആ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അന്യായമായിട്ടെങ്കിലും അവരെന്ത് ചെയ്യേണ്ടതായിട്ട് വരും? ധനം സമ്പാദിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇവർക്ക് അളവറ്റ വ്യാകുലതയോട് കൂടിയായിരിക്കും ഇവർ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരുന്നത്. ഇവരുടെ പെട്ടെന്നായിരിക്കും ഇവർക്ക് എന്ത് വരുന്നത്? ആ സ്വഭാവത്തില് പെട്ടെന്നായിരിക്കും ഇവർക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവരുടെ പറ്റി മാത്രമാണ് ഇവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, മറ്റുള്ളവരെ പറ്റി യാതൊരു ചിന്തയും അവർക്കില്ല. നമുക്കൊരു ഉദാഹരണം കംസനെ എടുക്കാം. കംസൻ എന്ന് വെച്ചാൽ ദേവകിയുടെ സഹോദരനാണ് കംസൻ, അല്ലെ? ഭയങ്കര സ്നേഹമായിരുന്നു ദേവകിയായിട്ട്. അങ്ങനെ ദേവകിയുടെ വിവാഹം കഴിഞ്ഞ് കംസൻ ദേവകിയെ കുറെ സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ദേവകിയെ എവിടേക്ക് കൊണ്ടുപോകുന്നത്? വസുദേവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിയിൽ ഒരു അശരീരി കേൾക്കാണ്. ദേവകിയുടെ പുത്രൻ, 8ാമത്തെ പുത്രൻ, അല്ലെ, ആരാണ്? കംസനെ വധിക്കുന്നത്. അത് കേട്ടോടുകൂടി കംസന്റെ ഭാവം മാറി. അതുവരെ എന്തായിരുന്നു? ആ സഹോദരിയോടുള്ള സ്നേഹം, ആ സഹോദരിയെ പിരിയേണ്ട പ്രയാസം, അതൊക്കെയായിരുന്നു ആരിലുണ്ടായിരുന്നത്? കംസനിലുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ എന്താണ്? ദേവകിയെ കാരാഗ്രഹത്തിൽ അടയ്ക്കാണ്. അത് തടഞ്ഞ വസുദേവരെ കാരാഗ്രഹത്തിൽ അടയ്ക്കാണ്. പിന്നെ ദേവകിയെ മക്കളെ കൊല്ലുന്നു. അതായത് പെട്ടെന്ന് തന്നെ എന്താണ്? സ്വന്തം, അതായത് തന്നെ പറ്റി മാത്രം ചിന്തിക്കുക, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തില്ല. പിന്നെ അതിന്റെ പിന്നാലെ മാത്രമാണ് ആരുടെ പ്രവർത്തികളും ചിന്തകളും വരുന്നത്? ഇത്തരത്തിലുള്ള അസുര സ്വഭാവത്തില് വരുന്നത്. ഈ അസുര സ്വഭാവികൾ എന്താ വിചാരിക്കുന്നത്? അവരുടെ ചിന്താഗതി എങ്ങനെയാണെന്ന് പറയാണ്. മധ്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമപ്സീതമപി ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതാ ശത്രുർ ഹനിഷ്യേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഠോപി ജനവാനസ്മി കോന്യോസ്തി സാദൃശ്യോ മയാ യക്ഷ്യദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാനാ വിമോഹിതഃ. അസുര സ്വഭാവികൾ ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്രയും ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായ ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ അസുര സ്വഭാവികൾ വിചാരിക്കുന്ന എന്താണ്? എൻ്റെ കുറെ ധനമുണ്ട്, ഇത് എങ്ങനെയാണ് വന്നത്? എന്റെ പദ്ധതികൾ അനുസരിച്ചാണ് ഈ ധനം എനിക്ക് സാധിച്ചത് ഉണ്ടാക്കാനായിട്ട്, ഇനിയും ഞാനത് കുറെ ഉണ്ടാക്കും. അപ്പൊ ഇതിനെല്ലാത്തിനും കാരണം ആരാണ്? ഞാനാണ്, എന്റെ പദ്ധതികളാണ്, എന്റെ പ്ലാനിങ് അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നത്.
എൻ്റെ ഇപ്പൊ കുറെ ധനമുണ്ട്, എനിക്ക് ഇനിയും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇയാൾ എന്റെ ശത്രുവാണ്, അപ്പൊ ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലുകയും ചെയ്യും. അതായത് ഒക്കെ എങ്ങനെ നടക്കുന്നത്? എന്റെ ഇഷ്ടത്തിന് ഞാൻ പറയുന്നത് അനുസരിച്ചാണ് ഒക്കെ ചെയ്യുന്നത്. ഭഗവാൻ അവിടെ യാതൊരു പവറും ഇല്ല. ഒക്കെ ആരാണ് തീരുമാനിക്കുന്നതും പ്രവർത്തിക്കുന്നതും? ഞാനാണെന്നാണ് ആര് ചിന്തിക്കുന്നത്? ഇവര് ചിന്തിക്കുന്നത്. പിന്നെ ഞാൻ സുഖിയാണ്, ഞാൻ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സുഖിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. തികഞ്ഞവനാണ് ഞാൻ, എല്ലാം തികഞ്ഞവനാണ് ഞാൻ, ബലവാനാണ്, സന്തുഷ്ടനും സമ്പന്നനുമാണ് ഞാൻ, എനിക്ക് കുറെ കുലീനരായ ബന്ധുക്കളുണ്ട്, ശക്തിമാനാണ്, സന്തോഷവാനാണ്. എന്നെ പോലെ ശക്തിമാനായിട്ടും സന്തോഷവാനായിട്ടും ആരുമില്ല. ഞാൻ യാഗങ്ങൾ ചെയ്യും, ദാനം ചെയ്യും, സന്തോഷിക്കും. അങ്ങനെ അജ്ഞാനം കൊണ്ട് അവരെന്താണ് ഇങ്ങനെയൊക്കെ കുറെ ആലോചിച്ച് അതിലൊക്കെ മോഹിതരാവാണ് ചെയ്യുന്നത്. അപ്പൊ അവരൊരിക്കലും അവരെന്ത് ചിന്തിക്കുന്നില്ല? ഈ ധനം അവർക്ക് കിട്ടിയിട്ടുള്ളത്, ഇത്രയും ധനം അവരുടെ കയ്യിൽ ഉണ്ടായത് കഴിഞ്ഞ ജന്മത്തിൽ, പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലാടിസ്ഥാനത്തിലാണെന്നോ ഇപ്പൊ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് അടുത്ത ജന്മത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരുമെന്നൊന്നും ആര് ചിന്തിക്കുന്നില്ല? ഇവര് ചിന്തിക്കുന്നില്ല. ഈ കർമ്മത്തിന്റെ നിയമത്തിൽ ആര് വിശ്വസിക്കുന്നില്ല? ഈ അസുര സ്വഭാവികൾ വിശ്വസിക്കുന്നില്ല. അവര് ചിന്തിക്കുന്നത് ഇപ്പൊ ഈ പറഞ്ഞ കുറെ സമ്പത്തുള്ളതും നമുക്ക് കുറെ വീടുണ്ടാക്കാൻ പറ്റും, നമുക്ക് കുറെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രൗഢ്യമായിട്ടുള്ള ജീവിതം, ഇതൊക്കെ നമുക്ക് കിട്ടിയത് നമ്മുടെ മാത്രം പ്രയത്നം കൊണ്ടെന്നാണെന്ന് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവികള് ചിന്തിക്കും. നമ്മൾ മുൻജന്മത്തിൽ ചെയ്ത സുഹൃതത്തിന്റെ ഫലമായിട്ടായിരിക്കും എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് അറിയുന്നില്ല. അവര് അജ്ഞാനം കൊണ്ട് അവര് മോഹിതരായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ടേ പോകും. അനേക ചിത്ത വിഭ്രാന്തം മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ഇങ്ങനെ പലവിധത്തിലുള്ള ആകാംക്ഷകളിലൊക്കെ പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ ആസക്തരായിട്ട് അവർ പിന്നെയും എവിടേക്ക് തന്നെ പോകും? ഈ നരകത്തിലേക്ക് തന്നെ അവർ വീണ്ടും വീഴേണ്ടതായിട്ട് വരും. ആത്മസംഭാവിത സപ്ത ധനമാനാമതാനിതഃ യജന്തേ നാമയജ്ഞൈസ്തേ ദംഭേനാവിധിപൂർവകം. ഇങ്ങനെ നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇവരെന്ത് ചെയ്യും? ഇവര് വൈദിക വിധികൾ അനുസരിക്കാതെ ചിലപ്പോ അവരെന്ത് ചെയ്യും? യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക. അതായത് തങ്ങളാണ് എല്ലാതും നമ്മൾ തന്നെയാണ്, നമ്മളാണ് എല്ലാത്തിന്റെ നിയന്താവും നമ്മളാണ്, അല്ലെ, നമ്മളാണ് എല്ലാം തീരുമാനിക്കുന്നത്, നമ്മളാണ് എല്ലാം നടത്തുന്നത്. അപ്പൊ അങ്ങനെ അവരിൽ എന്താണ്? അവര് തന്നെ സ്വയം അവരാരായിട്ട് മാറാണ്? പിന്നെ അവര് തന്നെയാണ് ഭഗവാൻ, അവര് തന്നെയാണ് എല്ലാം തീരുമാനിക്കുന്നതും എല്ലാം നടത്തുന്നതും അവര് തന്നെയാകുമ്പോ അവര് തന്നെ ആരാണ്? അവര് തന്നെയാണ് ഭഗവാനായിട്ട് മാറുന്നത്. പിന്നെ അവര് എന്ത് ചെയ്യാണ്? അവര് മറ്റുള്ളവരെയും കൂടിയിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്വയം ആചാര്യന്റെ ഒരു നിലയിലേക്ക് അവർ കടക്കും. കാരണം അവർക്ക് ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ല. അപ്പൊ അവര് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ധാരണ അവർക്കില്ല. അവരുടെ രീതിയിൽ എന്താണ്? അവര് ചെയ്യുന്നതെല്ലാം ശരിയാണ്, മറ്റുള്ളവരാണ് തെറ്റ്, അവർ ചെയ്യുന്നതെല്ലാം കറക്റ്റ് ആണ്. അപ്പൊ അവർ ഓട്ടോമാറ്റിക്കലി അവരെന്താവും? അവർ ആചാര്യന്മാരാവും. ആചാര്യന്മാരെ നിലയിൽ ഇരുന്നുകൊണ്ട് എന്താ പറയാ, മറ്റുള്ളവരെ വഴിതെറ്റിക്കാനുള്ള സാധ്യതയുള്ളവരാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അവര് മറ്റുള്ളവരെ വഴിതെറ്റിക്കാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ അവര് സ്വയം ഭഗവാനായിട്ട് സ്വയം ആരാകും? ഒരു ദേവനാകും. അവര് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ആൾ ദൈവങ്ങൾ എന്ന് പറയില്ല നമ്മൾ, അവര് ഇതേപോലെ തന്നെ മറ്റുള്ള ജനങ്ങളെ ഈശ്വരനാണെന്ന് കരുതിയിട്ട് അവരെ വാഴ്ത്തുക, ആരാധിക്കുകയൊക്കെ ചെയ്യുക. ഇങ്ങനത്തെ പ്രവർത്തികളൊക്കെ ആര് ചെയ്യും? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചെയ്യും. അങ്ങനെ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ ചില യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുക. അതായത് തന്നിഷ്ടത്തിന് ചെയ്യാന്ന് പറയില്ല നമ്മള്, ശാസ്ത്രങ്ങൾ പ്രകാരമല്ല, തന്നിഷ്ടത്തിന് അവർക്ക് എന്താണോ തോന്നുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കുക. അതാണ് ആര് ചെയ്യുന്നത്? ഇവര് ചെയ്തു പോകുന്നത്. അവര് ചിന്തിക്കുന്നത് അവർക്ക് വേണ്ട വഴി അവർ തന്നെ ഉണ്ടാക്കണം, അവരുടെ ആവശ്യം നടക്കേണ്ടതായിട്ട് ഒരു മാർഗം ഇല്ല. അതാണ് അവർ ചിന്തിക്കുന്നത്. അവർക്ക് വേണ്ടത് ചെയ്യണമെങ്കിൽ അവർ തന്നെ ചെയ്യാം. അങ്ങനെ അല്ലാണ്ട് ഭഗവാനോ ഇതിലൊന്നും ആർക്കും ഒരു പങ്കുമില്ല, നമ്മൾ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ ചെയ്യണം എന്നാണ് ഇവര് ചിന്തിക്കുന്നത്. അടുത്തതിൽ പറയണ എന്താണ്? ഇവര് എന്നിട്ട് എന്താ പറയുന്നവര്? അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം ച സംശ്രിതഃ മാമാത്മാ പരദേഹേഷു പ്രതിഷ്യന്തോപി സൂയകഃ. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ഇവരെന്താ ചെയ്യുന്നത്? ഇവര്
മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവർ പറഞ്ഞതിൽ ഈ പറഞ്ഞ കാര്യങ്ങളിലെ സംഭ്രാന്തരായിക്കൊണ്ട് തങ്ങളുടെ ശരീരങ്ങളിലും മറ്റുള്ളവരുടെ ശരീരത്തിലും കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോട് ഈർഷ്യാലുക്കളായിട്ട് ഇവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഇവര് ഭഗവാൻ ധർമ്മത്തെ, ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ഇവര് ശരിയായ ധർമ്മം മറ്റുള്ളവരോട്, പിന്നെ നമ്മുടെ സ്വന്തം ശരീരത്തിലിരിക്കുന്ന പരമാത്മാവിനോടും അന്യരുടെ ശരീരത്തിലിരിക്കുന്ന ആ പരമാത്മാവിനോടും ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ ഇവര് പഴിക്കും. കാരണം ഇവരെങ്ങനെയാണ് അതിന് കാരണം എന്താണ്? അജ്ഞാനികളാണ്. ബേസിക്കായിട്ട് ഇവരെന്താണ്? ശാസ്ത്രത്തെ കുറിച്ച് അറിയില്ല. അജ്ഞാനികളായതുകൊണ്ട് ഇവര് മിഥ്യാഹങ്കാരം, പിന്നെ ബലം, ഗർവ്, കാമം, ക്രോധം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആരിലുണ്ട്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളത് കൊണ്ട് ശരിയായ ധർമ്മത്തെ അവര് പഴിക്കുന്നു. താനേഹം ദിഷിത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭ ആസുരീൻ ക്ഷേമയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായി മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ഞാൻ ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഈർഷ്യാലുക്കളായിട്ടുള്ള ദുർബുദ്ധികളായിട്ടുള്ള ഈ മനുഷ്യ അധമന്മാരാണ് ഇവരെല്ലാവരും. ഇവരെ ഭൗതിക ജീവിതത്തിന്റെ സാഗരത്തിലെ ആസുരിക യോനികളിൽ തന്നെയാണ് ഇവർ വീണ്ടും വീണ്ടും ജന്മമെടുക്കേണ്ടി വരുന്നത്. അപ്പൊ ഇവർക്ക് ഒരിക്കലും എന്ത് സാധിക്കുന്നില്ല? മറ്റുള്ളതിലേക്ക് കയറി പോരാൻ പറ്റുന്നില്ല. ഇവരെപ്പോഴും ഏത് യോനിയിൽ തന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരും? അസുര ഗുണത്തിൽ തന്നെ, ആസുരികമായിട്ടുള്ള ജീവിതം തന്നെ അവർക്ക് തെരഞ്ഞെടുക്കേണ്ടതായിട്ട് വരും. അവരെപ്പോഴും ഇവര് ആസുരികമായിട്ടുള്ള രീതിയിൽ തന്നെ ഇവർ ജീവിക്കേണ്ടതായിട്ട് വരും. അപ്പോ ഇവിടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ ഏത് ശരീരമാണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്നുള്ളത് നമ്മുടെ കർമ്മത്തിന്, നമ്മുടെ പ്രവൃത്തിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോ അത് മാത്രമല്ല, നമ്മൾ ഇത്രയും തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവർക്ക് ഒരിക്കലും ഭഗവാനെ അറിയാനായിട്ടുള്ള അവസരം ഇവിടെ കിട്ടുന്നില്ല. അസുരയോനികളിൽ തന്നെയാണ് അവര് ജന്മമെടുക്കുന്നത്. മനസ്സിലാക്കാം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇത്തരത്തിലുള്ളവരെ ഭഗവാൻ ഒരിക്കലും കാരുണ്യം കാണിക്കുന്നില്ല എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. ആസുരീം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമാ പ്രാപ്യൈവ കൗന്ദേയ തഥോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, അസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്ത് എത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ഭഗവാൻ ഇത്രയും കാരുണ്യമൂർത്തിയായിട്ടുള്ള കാരുണ്യവാനായിട്ടുള്ള ഭഗവാൻ ഈ അസുര സ്വഭാവത്തിലുള്ളവരെ ഒരിക്കലും കനിയുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അവരോട് ഭഗവാൻ ഒരു തരത്തിലും ദയവ് കാണിക്കുന്നില്ല. കാരണം അവര് വീണ്ടും വീണ്ടും ജന്മമെടുക്കുമ്പോ എവിടേക്കാണ് ജന്മമെടുക്കുന്നത്? ആസുരികമായിട്ടുള്ള ഗർഭത്തിൽ തന്നെയായിരിക്കും ഇവര് ജന്മമെടുക്കുന്നത്. വീണ്ടും വീണ്ടും നീചങ്ങളായിട്ടുള്ള തലങ്ങളിലേക്കാണ് അവര് താഴ്ത്തപ്പെടുന്നതെന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ത്രിവിധം നരകസ്യ ദ്വാരം നാശാനമാത്മനഃ കാമക്രോധ ലോഭ തസ്മാത് ഏതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങൾ എന്ന് പറയുന്നത് കാമം, ക്രോധം, ലോഭം. കാമം എന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹം, അത്യായ ആഗ്രഹങ്ങള്. ക്രോധം, ആഗ്രഹം നടക്കാതെ വരുമ്പോൾ നമുക്ക് ക്രോധം വരും. ലോഭം എന്ന് വെച്ചാല് ഭൗതികമായ വസ്തുക്കളോട്, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഭൗതികമായ എല്ലാ വസ്തുക്കളോടുള്ള ആഗ്രഹം നമുക്ക് എന്ത് പറയാം? ആസക്തി. അതിനെ ലോഭം എന്ന് പറയാം. ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യണം? ഈ 3 കാര്യങ്ങൾ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കുന്നതാണ് എന്ത്? ഈ 3 കാര്യങ്ങളും. അപ്പൊ നമ്മൾ അതിലേക്ക് വീഴ്ച വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഈ 3 കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം. കാമം, ക്രോധം, ലോഭം, ഈ 3 കാര്യങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കണം. ഏതേർ വിമുക്ത കൗന്ദേയ ത്വമാദൗരൈ സ്ത്രീഭിർനരഃ ആചാര്യാത്മന ആചാര്യാത്മനാശ്രയസ്തോ യാതി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 നരകദ്വാരങ്ങൾ ഏതൊക്കെയാണ്? കാമക്രോധ ലോഭം. ഈ 3 നരകദ്വാരങ്ങള് നരകത്തിന്റെ ദ്വാരങ്ങളാണ്, നരക കവാടങ്ങളാണ് 3 കാമക്രോധ ലോഭം. ഈ 3 നരക കവാടങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ക്രമേണ ഇവർക്ക് എന്ത് സാധിക്കും? പരമപദത്തിൽ ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്തിൽ നിന്ന് രക്ഷപ്പെടണം? കാമം, ക്രോധ, ലോഭം, ഈ 3 കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടിക്കഴിഞ്ഞാല് പിന്നെ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ നമുക്ക് പരമപദത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും.
മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. 3 കാര്യങ്ങൾ നമ്മുടെ ശത്രുക്കളാണ്. ഇതിനെ നമ്മള് കരുതലോടെ ഇരിക്കേണ്ടതാണ്. ഒരാൾ കാമ, ക്രോധ, ലോഭം ഈ ശത്രുക്കളാണ്. ഇതിൽ നിന്ന് നമ്മൾ കരുതലോടെ ഇരിക്കണം. ഒരാള് കാമ, ക്രോധ, ലോഭങ്ങളിൽ നിന്ന് എത്രത്തോളം ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി കൊണ്ടിരിക്കും. അപ്പൊ ഈ കാമം, ക്രോധ, ലോഭത്തിൽ നിന്ന് നമ്മൾ എത്രത്തോളം നമ്മൾ മാറി നിൽക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നുകൊണ്ടിരിക്കും? പരിശുദ്ധി വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? വൈദിക ശാസ്ത്രങ്ങളിൽ പറയുന്ന നിബന്ധനകൾ അനുസരിക്കാനായിട്ട് തയ്യാറാകുക. അപ്പൊ നമുക്ക് അതനുസരിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്ന് കഴിഞ്ഞാൽ ഈ സാഹിത്യങ്ങളിൽ പറയുന്ന, വൈദിക ഗ്രന്ഥങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകൾ അനുസരിക്കാനായിട്ട് ആ വ്യക്തിക്ക് കഴിയും. അങ്ങനെ നമുക്ക് എന്തിലേക്ക് ഉയരാൻ സാധിക്കും? ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ നമുക്ക് ആധ്യാത്മികമായ ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുള്ളവന് വിജയം സുനിശ്ചിതമാണ്. അപ്പൊ അങ്ങനെ നമുക്ക് കൃഷ്ണാവബോധം വരെ എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? വിജയം സുനിശ്ചിതമാണെന്ന് പറയാം. അപ്പൊ നമ്മൾ എന്തിൽ നിന്ന് മാറണം? കാമ, ക്രോധ, ലോഭം ഇതിൽ നിന്ന് നമ്മൾ മാറിയിരിക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? എത്രത്തോളം നമ്മൾ അതിൽ നിന്ന് മാറുന്നു അത്രത്തോളം നമ്മൾ പരിശുദ്ധരായിക്കൊണ്ട് നമുക്ക് പതുക്കെ ഈ നിയമനിബന്ധനകളൊക്കെ അനുസരിച്ചുകൊണ്ട് ആധ്യാത്മികമായ ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. യശാസ്ത്രാവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ നസാസിതീമവാപ്നോതി നാസുഖം ന പരാം ഗതി. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലോ നേടാൻ സാധിക്കില്ല. ഇപ്പൊ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള കാര്യങ്ങള്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കണക്കിലെടുക്കാതെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? പരിപൂർണത നേടാൻ സാധിക്കില്ല. പരമലക്ഷ്യപ്രാപ്തിയോ സുഖമോ ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കാതെ നമ്മുടെ ഇഷ്ടത്തിനാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് പരമലക്ഷ്യം നേടാൻ സാധിക്കില്ല, സുഖം ഉണ്ടാവില്ല, പരിപൂർണത നേടാനും ആർക്ക് സാധിക്കില്ല? നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഓരോ യുഗത്തിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണെന്ന് പറയായിരുന്നു. അപ്പൊ നമ്മളിവിടെ ഇപ്പൊ കലിയുഗത്തിനെ മറ്റുള്ള യുഗങ്ങളെ വെച്ച് പറയാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് സത്യയുഗത്തില് ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവവും. അതെങ്ങനെ പറഞ്ഞത്? അസുരന്മാരും ദേവന്മാരും രണ്ട് ലോകങ്ങളായിരുന്നു. അതായത് ഭൂമിക്ക് അടിയിലുള്ളതും ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങളാണ് എന്ത്? ആസുരിക ലോകം, ദൈവിക ലോകം വന്നിരുന്നത്. അപ്പൊ എങ്ങനെയാണ് മത്സരം വരുന്നത്? ആസുരിക സ്വഭാവത്തിലുള്ളവരും രണ്ട് ലോകങ്ങളായിട്ട് അല്ലെ. അതായത് ഭൂമിക്ക് താഴെയും ഭൂമിക്ക് മുകളിലും. ത്രേതായുഗം വന്നപ്പോൾ അത് എന്തായിട്ട് മാറി? ഒരേ ലോകത്ത് തന്നെ 2 രാജ്യങ്ങളായിട്ട് മാറി. ഒരേ ലോകത്ത് തന്നെ അസുരന്മാരുടെ രാജ്യവും ദേവരാജ്യം. ഇപ്പൊ രണ്ടും തമ്മിലായിട്ട് എന്തായിട്ട് മാറി? അങ്ങനെയാണ് അവിടെ യുദ്ധം നടക്കുന്നത്, മത്സരങ്ങൾ ഉണ്ടാകുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ത്രേതായുഗം കഴിഞ്ഞ് ദ്വാപരയുഗം വന്നപ്പോഴെന്തായി? ഒരേ കുടുംബത്തില്, ഒരേ ലോകത്തില്, ഒരേ കുടുംബത്തില് തന്നെ എന്തുണ്ട്? ആസുരിക ഗുണവും ആസുരന്മാരും ദേവന്മാരും ഉണ്ട്. അതായത് പാണ്ഡവരും കൗരവരും ഒരു കൂട്ടർ അസുരന്മാര്, ഒരു കൂട്ടർ ദൈവിക സ്വഭാവത്തിലുള്ളവര്. ഒരേ കുടുംബത്തിൽ തന്നെ വന്നു എന്ത്? ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവവും. അത് കഴിഞ്ഞിട്ട് കലിയുഗം വന്നപ്പോഴാണെങ്കിലോ ഒരു വ്യക്തിയിൽ തന്നെ എന്തുണ്ട്? ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവവും ആരിൽ തന്നെയുണ്ട്? ഒരു വ്യക്തിയിൽ തന്നെ രണ്ടും ഉണ്ട്. ആദ്യം സത്യയുഗത്തിൽ എങ്ങനെയായിരുന്നു? 2 ലോകങ്ങളിലായിരുന്നു. ത്രേതായുഗം വന്നപ്പോ 2 രാജ്യങ്ങളിലായി. ദ്വാപരയുഗം വന്നപ്പോ ഒരു കുടുംബത്തിലെ വ്യക്തികളിലായി. പിന്നെ കലിയുഗം വന്നപ്പോൾ എന്തായി? ഒരു വ്യക്തിയിൽ തന്നെ എന്ത് വരുന്നുണ്ട്? ഈ രണ്ടും വരുന്നുണ്ട്. ഐശ്വര്യഗുണം ദൈവിക 2 സ്വഭാവം ഒരേ വ്യക്തിയിൽ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോ നമുക്ക് ആസുരിക സ്വഭാവം കാണാം, ചിലപ്പോ ആ വ്യക്തിയില് ദൈവിക സ്വഭാവം കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാതോ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തൂമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുക. കാരണം നമ്മളിൽ തന്നെ എന്താണ്? ആസുരിക സ്വഭാവം ദൈവിക ആരിൽ തന്നെയാണുള്ളത്? നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ തീരുമാനിക്കണം എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. കാരണം നമ്മളിൽ ആസുരിക സ്വഭാവം ഉണ്ട്, ദൈവിക സ്വഭാവം ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ എന്താവണമെന്നില്ല? ശരിയായതാവണമെന്നില്ല. അപ്പൊ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് ശരിയായ തീരുമാനത്തിൽ എത്താൻ സാധിക്കും. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. അങ്ങനെ നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശാസ്ത്ര
ശാസ്ത്രത്തിലെ നിയമങ്ങൾ പഠിച്ചറിഞ്ഞതിന് ശേഷം നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഒരു വ്യക്തി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭഗവത് സേവനത്തിൽ മുഴുകുന്നവൻ വേദ സംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ടമായ ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു എന്ന് പറയാം. അപ്പൊ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ മനസ്സിലാക്കുക, കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക, ഭക്തിര സേവനം ചെയ്യുക, അതൊക്കെ ചെയ്യുന്നവനിക്ക് വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്യുത്കൃഷ്ടമായ ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞില്ലേ, എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക. വേദങ്ങളെല്ലാം നമ്മൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഭഗവാനിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ കുറിച്ച് അറിയുക, കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക, ഭഗവത് സേവനത്തിൽ മുഴുകുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ്? ആ വേദങ്ങളിൽ നിന്ന് കിട്ടാവുന്നതിന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനം അത്രയും നമ്മൾ നേടിക്കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവത്ഗീത മനസ്സിലാക്കി, ഭഗവത്ഗീത തത്വത്തിൽ മനസ്സിലാക്കുക, ഭഗവാനെ യഥാർത്ഥത്തില് ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് കൃഷ്ണാവബോധം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ ആ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആ ജ്ഞാനം മുഴുവൻ നേടി നമുക്കറിയാൻ സാധിക്കും. ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം കഴിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു 3 കാര്യങ്ങളാണ് ജനങ്ങളോട് ഉപദേശിച്ചത്. ഒന്ന്, മഹാമന്ത്രം ജപിക്കുക, പിന്നെ ഭഗവാനെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക, ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കുക. ഈ 3 കാര്യങ്ങളാണ് ആരോട് പറഞ്ഞത്? ജനങ്ങളോട് ഉപദേശിക്കുന്നത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഇത്തരത്തില് ഭക്തി സാധനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി എന്താണ്? ഈ ശാസ്ത്രങ്ങൾ വേണ്ട വിധത്തിൽ പഠിച്ച വ്യക്തിയാണ്, വേദശാസ്ത്രങ്ങൾ മനസ്സിലാക്കിയ വ്യക്തിയാണെന്ന് പറയാം. കാരണം ഈ വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ്. അപ്പൊ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ മനസ്സിലാക്കി ഭഗവത് സേവനം ചെയ്യുന്ന ഒരു വ്യക്തി എന്താണ്? കൃഷ്ണാവബോധം ഉൾക്കൊണ്ട വ്യക്തി ഈ വേദങ്ങളിൽ നിന്ന് കിട്ടാവുന്നതിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ജ്ഞാനം നേടിയ വ്യക്തിയാണെന്ന് പറയാം. നമുക്ക് മനുഷ്യർക്ക് 4 ന്യൂനതകളുണ്ട്. നമുക്ക് ജീവാത്മാക്കൾക്കുള്ള 4 ന്യൂനതകളാണ്. ഒന്ന്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. നമ്മൾ മായയ്ക്ക് വശംവദരാകുന്നവരാണ്. പിന്നെ മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത, ഒരു പ്രവണതയും, പിന്നെ നമ്മൾ തെറ്റ് ചെയ്യാനുള്ള പ്രവണത. ഈ 4 ദോഷങ്ങൾ ആരിലുണ്ട്? നമ്മളിലുണ്ട്. ഈ 4 ദോഷങ്ങളും ജീവാത്മാക്കളിൽ ഉള്ളതാണ്. ഒന്ന്, മറ്റുള്ളവരെ വഞ്ചിക്കുക, പിന്നെ തെറ്റ് ചെയ്യാനുള്ള പ്രവണത, പിന്നെ മായയ്ക്ക് വശംവദനാകുക, പിന്നെ ഒരെണ്ണം കൂടി പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായിട്ടുള്ളതാണ്. ഈ 4 ന്യൂനതകൾ നമുക്കുണ്ട്. അപ്പൊ ഈ ന്യൂനതകൾ നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യണം. അതിനെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പറയാം കേട്ടോ, പറയാം. അപ്പൊ ഇത് മാറ്റണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവ് വേണം, അല്ലെ? നമുക്ക് അത് മനസ്സിലാക്കേണ്ടതാണ്. പക്ഷെ നമ്മുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഈ ഹരേ കൃഷ്ണ. അപ്പോ നമ്മുടെ ഏറ്റവും വലിയ പോരായ്മ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന ഈ പ്രമാണങ്ങൾ, ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ അല്ലെങ്കിൽ അതിനോടുള്ള വെറുപ്പാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്കും കാരണമായിട്ട് പറയുന്നത്. അപ്പൊ നമ്മുടെ 4 പോരായ്മകൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഒന്ന്, നമ്മൾ പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, അല്ലെങ്കിൽ അപക്വമാണെന്ന് പറയും. പക്വതയില്ലാത്ത അല്ലെങ്കിൽ അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. നമ്മൾ കാണുന്നതും ചിന്തിക്കുന്നതും അറിയുന്നതല്ല യഥാർത്ഥത്തിലുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? എപ്പോഴും അപൂർണമാണ്. പിന്നെ വഞ്ചനാ പ്രവണത, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള ഒരു പ്രവണത ആർക്കുണ്ട്? നമ്മളിലുണ്ട്. പിന്നെ മറ്റത് തെറ്റ് വരുത്താനുള്ള പ്രവണത. നമുക്ക് എന്ത് സംഭവിക്കും? തെറ്റുകൾ സംഭവിക്കും. പിന്നെ വ്യാമോഹശീലം അല്ലെങ്കിൽ മായയ്ക്ക് വശംവദനാകുക. നമ്മള് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് സംഭവിക്കും? മായയ്ക്ക് വശംവദനാകുക. ഇത് 4 നമ്മളിൽ കാണുന്ന ദോഷങ്ങളാണ്. പിന്നെ നമ്മുടെ വീഴ്ചകൾക്ക്, നമ്മുടെ മനുഷ്യ സമൂഹത്തിലുള്ള എല്ലാ വീഴ്ചകൾക്കും എല്ലാത്തിനും കാരണം എന്താണ്? നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന പ്രമാണങ്ങൾ, ഗ്രന്ഥങ്ങൾ, അതിനെ കുറിച്ചുള്ള അറിവില്ലായ്മ, അല്ല അതിനോടുള്ള വെറുപ്പാണ് നമ്മുടെ എല്ലാ തരം പ്രശ്നങ്ങൾക്കും കാരണം. അത് ശരിക്കും ഒരു അപരാധമാണ്, ഭഗവാനോട് ചെയ്യുന്ന ഒരു അപരാധമാണ് നമ്മള്. കാരണം ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന ഗ്രന്ഥങ്ങളെ നമ്മൾ വെറുക്കുക, അല്ലെങ്കിൽ അതിനെ നമ്മൾ ഒഴിവാക്കുക. അതാണ് നമ്മുടെ
ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ഇതിനൊക്കെ പരിഹാരം നമുക്ക് എങ്ങനെ സാധിക്കുന്നത്? ഒരു ആധ്യാത്മിക ഗുരുവിന്റെ സഹായത്തോടെ, ഒരു ഗുരുവിനെ കണ്ട് ആ ഗുരുവിലൂടെ നമുക്ക് ആ ഒരു ജ്ഞാനം നേടിയാൽ നമുക്ക് ഇതിനൊക്കെ എന്ത് ചെയ്യാൻ സാധിക്കും? പരിഹാരം കാണാനായിട്ട് സാധിക്കും. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ദിവ്യ പ്രകൃതി അനുഗ്രഹീതരായ 26 ഗുണങ്ങൾ ഏതൊക്കെയാണ്? ആധ്യാത്മികത, ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ശാന്തി, സത്യം, ക്രോധമില്ലായ്മ, ോട് കാരുണ്യം, ലോപവിനാം, ജയം, തേജസ്, ധൈര്യം, പ്രദോഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും തേജസ്, ക്ഷമ, ധൈര്യം, ശൗര്യം, അസൂയാരാഹിത്യം, വാഞ്ചമില്ലായ്മ, ഇതെല്ലാം ആണ്. അപ്പൊ അത് ഞാൻ പറയുന്നില്ല. 26 എണ്ണം അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് നോക്കിയാൽ മതി. അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ദൈവിക ഗുണത്തിൽ അർജുനൻ. ദൈവിക ഗുണത്തിൽ പറഞ്ഞവനാണ്. 20ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ചില ജീവഗണങ്ങളിൽ അനേക തവണ ജന്മം എടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുന്നില്ല. കൂടാതെ ഈ അസുരഗുണ സ്വഭാവികൾ കൂടുതൽ നീചന്മാരാവുന്നതേയുള്ളൂ. അതെ, അതായത് ആസുരിക സ്വഭാവത്തിലുള്ളവര് എത്ര തവണ ജന്മം എടുത്താലും അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്ന, അവർ വീണ്ടും വീണ്ടും താഴ്ന്നു പോകുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും അപ്പൊ അവർക്ക് ഒരിക്കലും ഭഗവാൻ അറിയാൻ സാധിക്കില്ലെന്ന്. കാരണം ഭഗവാൻ അറിയേണ്ട അവർക്ക് തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ. പക്ഷെ അവർക്ക് ഭഗവാൻ കാരുണ്യവാനാണ്. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്യുന്നില്ല ഇവിടെ? ഭഗവാൻ ഇവിടെ സ്ട്രിക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത് ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ അടുത്ത്. കാരണം ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അവർക്ക് അവസരം കൊടുക്കുന്നില്ല. പക്ഷെ ഒരു ഗുരുവിന് സാധിക്കും. ഒരു ഗുരുവിനെ അവിടെ എന്ത് ചെയ്യാൻ പറ്റും? റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു ഗുരുവിന്റെ റെക്കമെൻഡേഷൻ ആര് കേൾക്കും? ഭഗവാൻ കേൾക്കും. ഇപ്പൊ ആ വ്യക്തി, അതായത് നമുക്ക് മനസ്സിലാക്കാം. നമ്മള് രത്നാകരന്റെ കഥ പറഞ്ഞില്ലേ? അട്ടാളനല്ലായിരുന്നു ഈ പറഞ്ഞ പ്രവൃത്തികൾ ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു അല്ലെ? മനുഷ്യനാണ്, പക്ഷെ സ്വഭാവം മുഴുവൻ ആസുരികമായിരുന്നു അല്ലെ? പക്ഷെ നാരദ മഹർഷിക്ക് എന്ത് സാധിച്ചു? ആ വ്യക്തിയെ മാറ്റാനായിട്ട് സാധിച്ചു. അപ്പൊ അത് ഭഗവാന്റെ അടുത്ത് റെക്കമെൻഡേഷൻ നടക്കുന്നതാണ് അല്ലെ അത്തരത്തിലുള്ളവര്. അപ്പൊ അങ്ങനെ ആർക്ക് സാധിക്കും? ഒരു ശുദ്ധ ഭക്തന് അങ്ങനത്തെ ഒരു വ്യക്തിക്ക് സാധിക്കും. അല്ലാതെ ഭഗവാൻ കാരുണ്യമുള്ളവനാണെങ്കിലും ഇത്തരത്തിലുള്ളവരോട് ഭഗവാൻ കാരുണ്യം കാണിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള റെക്കമെൻഡേഷൻ അവിടെ ആരെടുക്കും? ഭഗവാൻ എടുക്കും. അപ്പൊ അതിന് നമുക്ക് ഇത് മനസ്സിലാക്കാം. അപ്പൊ അവര് ഇപ്പൊ പ്രാകൃത, അതായത് വനാന്തരങ്ങളിലൊക്കെ ജീവിക്കുന്ന കാട്ടുവർഗ്ഗങ്ങളിലൊക്കെ ഉണ്ടാവുന്ന മനുഷ്യരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെയാണ് ഇത്തരത്തിലും പറയുന്നത് ഈ ജീവിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ളവർക്കും ഇതേപോലത്തെ എന്തെങ്കിലും അവസരം കിട്ടി അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്ക് മാറാനുള്ള സാധ്യത ഉണ്ട്. അവർക്ക് ഒട്ടും അറിയില്ല എന്നല്ല. അപ്പൊ അവർക്ക് എന്ത് കിട്ടും? അവർക്ക് പതുക്കെ പതുക്കെ കയറി വരാനായിട്ട് സാധിക്കും. അങ്ങനെ കേട്ടോ. ഒട്ടും അവർക്ക് അറിയില്ലെന്ന് ഭഗവാൻ അങ്ങനെ പറഞ്ഞു. പക്ഷെ അവിടെയും അവിടെ ഒരു എക്സെപ്ഷൻ നമുക്ക് എന്ത് പറയാം? മറ്റുള്ളവരുടെ ഗുരുക്കന്മാരുടെ കാരുണ്യം കൊണ്ട്, ശുദ്ധഭക്തന്റെ കാരുണ്യം കൊണ്ട് അവർക്ക് അവസരം കിട്ടും. അസുര സ്വഭാവികളുടെ സ്വഭാവം എന്താണ്? ആസുരിക ഗുണത്തിലുള്ളവരുടെ അവർക്ക് ശാസ്ത്രത്തിനെ കുറിച്ച് അറിവില്ല. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് അവർക്കറിയില്ല. പിന്നെ പറയുന്നുണ്ട് ദമ്പം, അഹങ്കാരം, ഗർവ് കുറെ പറയുന്നില്ലേ? അതൊക്കെ അവരില് കാണുന്നതാണ്. മറ്റൊന്നും കാരണമൊന്നുമില്ല. അതൊന്നും ഉണ്ടാവില്ല. വിശുദ്ധി, നല്ല പെരുമാറ്റം, സത്യസന്ധത, ഇതൊന്നും ആരുണ്ടല്ലോ. പാരുഷ്യത്തോടു കൂടിയാണ് പെരുമാറി. ഇതൊക്കെ ആസുര സ്വഭാവികളിൽ കാണുന്നതാണ്. നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാണ്? ബദ്ധനായ ജീവാത്മാവിൽ 4 ദോഷങ്ങളുണ്ട്. ഇവിടെ 3 ചോദിച്ചിട്ടുണ്ട്.
നാലെണ്ണം എന്തൊക്കെയാണ്? തെറ്റുകൾ ചെയ്യുക, ആ ഉന്മാദം, പ്രമാദം, ഇന്ദ്രിയങ്ങൾ അപക്വമാണ്, വഞ്ചനാ പ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, വ്യാമോഹശീലം. വ്യാമോഹശീലം, അതായത് തെറ്റ് വരുത്താനുള്ള പ്രവണതയുണ്ട്, വഞ്ചനാ പ്രവണതയുണ്ട്, വ്യാമോഹശീലുണ്ട്. പിന്നെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, അപക്വമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ. ഇത് നാലും ആരിൽ കാണുന്ന ദോഷങ്ങളാണ്? ഈ ബദ്ധനായിട്ടുള്ള ജീവാത്മാവിൽ കാണുന്ന ദോഷങ്ങളാണ് ഇത് നാലും. മനുഷ്യ സമൂഹത്തിൽ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം എന്താണ്? ശാസ്ത്ര നിയമങ്ങളെ അവഗണിക്കുന്നത് കൊണ്ട്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന ഗ്രന്ഥങ്ങളോടുള്ള ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ. ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളോട് കാണിക്കുന്ന വെറുപ്പാണ് നമ്മുടെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം. കാരണം നമ്മുടെ ഏറ്റവും വലിയൊരു അപരാധമാണ് നമ്മൾ ആ ചെയ്യുന്നത്. ഭഗവാനെ കുറിച്ച് അറിവ് തരുന്ന ഗ്രന്ഥങ്ങളോടുള്ള വെറുപ്പ്, അവഗണന. അതാണ് നമ്മുടെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും കാരണം. ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിക്കുന്നത് എന്താണ്? ഹരിനാമ എളുപ്പമുള്ള 3 കാര്യം പറഞ്ഞിരിക്കുന്നില്ലേ? പ്രസാദം കഴിക്കാൻ, നാമം ജപിക്കാൻ, സേവനം ചെയ്യാൻ, അല്ലെ? ഒന്നും ചെയ്യാം. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ നാമം ജപിക്കാൻ, പ്രസാദം കഴിക്കാൻ, ഭഗവത് സേവനം ചെയ്യാം. എളുപ്പല്ലേ ഇത് 3? ഒന്നും ചെയ്യാം, വേറെ ഒന്നും എളുപ്പമല്ല, അതിന് തടസ്സങ്ങൾ വരും. പറയുമ്പോ എളുപ്പമുള്ള കാര്യമില്ല. 3 കാര്യം പറയണം. ഒന്ന് പ്രസാദം കഴിക്കാനും, പറയുമ്പോ എളുപ്പമുള്ളതാണ്, ചെയ്യാൻ പാടാണ് അല്ലെ? പ്രസാദം തന്നെ പാടാണ് നമുക്ക്. പക്ഷെ നമ്മൾ ആഗ്രഹിക്കാം. കലിയുഗത്തില് ആരെല്ലാം തമ്മിലെ മത്സരം നടക്കുന്നത്? ഓരോ വ്യക്തിയുടെ ഉള്ളിലും തന്നെ എന്തുണ്ട്? ഒരേ വ്യക്തിയുടെ ഉള്ളിൽ ദൈവിക ഗുണമുണ്ട്, അസുര ഗുണമുണ്ട്. ഒരു വ്യക്തിയിൽ തന്നെ അസുര ഗുണവും ദൈവ ഗുണവും രണ്ടും ഒരു വ്യക്തിയിലുണ്ട്. അസുര ഗുണം നമ്മളിലുണ്ട്, ദൈവിക 2 സ്വഭാവം നമ്മളിലുണ്ട്. രണ്ടും